السلام عليكم ورحمة الله وبركاته. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أصلي وأسلم أفضل الصلاة وأزكى السلام وأتم التسليم على أشرف المرسلين وعلى آله وأصحابه الطيبين الطاهرين. بلغ الرسالة وأدى الأمانة ونصح الأمة. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قال الله تعالى في قرآنه المجيد: أعوذ بالله السميع العليم من الشيطان الرجيم. ولقد خلقنا الإنسان ونعلم ما توسوس به نفسه ونحن أقرب إليه من حبل الوريد. إذ يتلقى المتلقيان عن اليمين وعن الشمال قعيد. ما يلفظ من قول إلا لديه رقيب عتيد. وجاءت سكرة الموت ما كنت منه تحيد. رب اشرح لي صدري يسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹുവിൻ്റെ നിയമങ്ങൾ പരിഹാസ്യം കൂടാതെ തഖ്വയോടെ ജീവിതത്തിൽ പകർത്തുകയും അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരായി മരിച്ചു പിരിയാൻ സാധിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള ഇസ്ലാമിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി മുന്നേറണമെന്ന് എന്നോടും നിങ്ങളോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. ലോകത്ത് ജീവിക്കുന്ന ചെറിയ കുട്ടികൾ മുതൽ രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുന്ന ഉന്നതന്മാരായ ആളുകൾ വരെ എല്ലാവരെയും ബാധിക്കുന്ന മാരകമായ ഒരു രോഗമുണ്ട്. അഥവാ കളവ് പറയുക. ജീവിതത്തിൽ കളവ് പറയുന്നവർ ഒരിക്കലും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. ഗൗരവം പഠിക്കാതെ, മനസ്സിലാക്കാതെ നല്ല സുന്നത്തെടുക്കുന്ന, താടി വെച്ച, നെര്യാണിക്ക് മേലെ തുണി ഉടുത്ത, ഹജ്ജിന് പോയ മുസ്ലിങ്ങൾ, പർദ്ദ ധരിച്ച പെണ്ണ്, അള്ളാഹിൻ്റെ നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന കുടുംബത്തിലെ രക്ഷിതാക്കൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ മക്കളുടെ തെറ്റുകൾക്ക് കൂട്ടായി കളവ് പറഞ്ഞ് പഠിപ്പിക്കുന്ന ദുഃഖകരമായൊരു കാര്യം ഞാൻ ആദ്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു കുട്ടി സ്കൂളിലോ മദ്രസയിലോ ലീവെടുത്താൽ ആ ലീവെടുത്തതിൻ്റെ കാരണം ഒരുപക്ഷെ നമ്മൾ ടൂർ പോയതാവാം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബന്ധു വീട്ടിൽ പോയതാവാം, അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളാരെങ്കിലും ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവരെ
സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോയതാവാം. എന്ത് ആണെങ്കിലും മദ്രസയിലോ സ്കൂളിലോ ലീവ് എടുത്താൽ പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ ആജിയർ എന്ന് പറയുന്ന ഈ ബിരിയാണിക്ക് മേലെ തുണി ഉടുത്ത ഈ വലിയ താടി വെച്ച ആജിയാർ സ്വന്തം കൈപ്പത്തിയിൽ മകൻ എഴുതി കൊടുക്കുന്ന കത്ത്, അവൻ ഇന്നലെ വയറുവേദനയും അതോടൊപ്പം പനിയുമായതുകൊണ്ടാണ് ഇന്നലെ ലീവായത്, അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് ലീവ് അനുവദിക്കണം എന്ന് ഈ ബാപ്പ അല്ലെങ്കിൽ ഈ ഉമ്മ, ഈ പർദ്ദധാരിയായ ഉമ്മ തൻ്റെ മകന് കളവ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ കുട്ടി വളർന്നതാണ് ഇന്ന് ഈ രാജ്യത്തുള്ള കച്ചവടക്കാരൻ, ഇന്ന് ഈ രാജ്യത്തുള്ള ഓട്ടോ ഡ്രൈവർ, ഇന്ന് ഈ രാജ്യത്തുള്ള ഡോക്ടർ, ഇന്ന് ഈ രാജ്യത്തുള്ള ഡ്രൈവർമാർ, ഇന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ തൊഴിലാളികളും സാധാരണക്കാരും എല്ലാം ഇത്തരം കളവുകൾ പഠിച്ചുകൊണ്ടാണ് വളർന്നത്. നമുക്കറിയാം, പള്ളിയിലെ മുസ്ലിയാർ കളവ് പറയുന്നു, ചർച്ചിലെ അച്ഛൻ കളവ് പറയുന്നു, അമ്പലങ്ങളിലെ മഠാധിപതികൾ കളവ് പറയുന്നു, രാജ്യത്ത് കച്ചവടം ചെയ്യുന്നവർ കളവ് പറയുന്നു, ബാപ്പയും മകനും അപ്പുറവും ഇപ്പുറവും റോഡിന്റെ മറുഭാഗത്തും നിന്നുകൊണ്ട് നീ എവിടെയാണെന്ന് ഉപ്പ ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ബാംഗ്ലൂരിലാണെന്ന് പറയുന്നു. കോഴിക്കോടുള്ള റോഡിന്റെ ഒരു ഭാഗത്ത് ബാപ്പയും മറുഭാഗത്ത് മകനും നിൽക്കുമ്പോൾ മൊബൈലിലേക്ക് വിളിച്ച ഉപ്പയോട് മകൻ പറയുന്നു ഞാനിപ്പോൾ ബാംഗ്ലൂരിലാണെന്ന്. ഈ കുട്ടി അറിയുന്നുണ്ടോ ഈ കളവിന്റെ വലുപ്പം? ആ വലുപ്പം നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തലാണ് ഇന്നത്തെ എൻ്റെ ഖുത്ബയുടെ ലക്ഷ്യം. ഞാനും നിങ്ങളും അറിഞ്ഞും അറിയാതെയും നടത്തിക്കൊണ്ടിരിക്കുന്ന കളവിന്റെ ശിക്ഷ ഒന്നറിയാൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഒരു വഹി സ്വപ്നം മുഖേന അറിയിക്കുകയുണ്ടായി. ഇങ്ങനെയായിരുന്നു. സമറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ രണ്ട് മലക്കുകൾ നബിയെ കൂട്ടിക്കൊണ്ടുപോയി. ഫഅഖദാ ബിയദി, അവരെന്റെ രണ്ടുപേരും വന്ന് എൻ്റെ കൈ പിടിച്ചു. ഫഅഖ്റജാനി ഇലൽ അർളിൽ മുഖദ്ദസ, വളരെ വൃത്തിയുള്ള ഒരു സ്ഥലത്തേക്ക് ആ രണ്ടുപേരും എന്നെ കൊണ്ടുപോയി. ഫഇദൻ റജുലുൻ ജാലിസ്, അപ്പോൾ ഒരു മനുഷ്യൻ ഒരു മരച്ചുവട്ടിൽ ഇരിക്കുന്നുണ്ട്. വറജുലുൻ ഖായിമുൻ, വേറൊരു മനുഷ്യൻ അയാളുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന മനുഷ്യന്റെ കയ്യിൽ ബിയദിഹി കല്ലൂബ്, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ശൂലമുണ്ട്, ഇരുമ്പിന്റെ. ബിയദിഹി കല്ലൂബ് മിൻ ഹദീദ്, ഇരുമ്പിന്റെ ഒരു ശൂലമുണ്ട്. യുദ്ഖിലു ദാലിക്കൽ കല്ലൂബ് ഫീ ശിദ്ഖിഹി, ഈ നിൽക്കുന്ന ആൾ ഇരിക്കുന്ന വ്യക്തിയുടെ കവിൾത്തടത്തിലൂടെ ഈ ശൂലം കുത്തിക്കയറ്റുകയാണ്. കുത്തിക്കയറ്റുന്നു എന്നാണ് പറയുന്നത്. യുദ്ഖിലു ദാലിക്കൽ കല്ലൂബ് ഫീ ശിദ്ഖിഹി ഹത്താ യബ്ലുഹ ഖഫാഹു, അങ്ങനെ ആ കുത്തിയ ശൂലം അദ്ദേഹത്തിന്റെ പെരടിയിലൂടെ പുറത്തേക്ക് വരും. എന്നിട്ട് അദ്ദേഹം ആ ആൾ അത് വലിച്ചൂരിയിട്ട് സുമ്മ യഫ്അലു മിസ്ല ദാലിക ബിശിദ്ഖിഹിൽ ആഖിർ, ആദ്യം വലതുഭാഗത്ത് കുത്തിക്കയറ്റിയാൽ അത് ഊരിയിട്ട് ഇടത്ത് ഭാഗത്ത്, ഈ ഇടത്ത് ഭാഗത്ത് കുത്തിക്കയറ്റി പെരടിയിലൂടെ വരുമ്പോഴേക്കും വലതുഭാഗത്തുണ്ടായിരുന്ന മുറിവ് ഉണങ്ങിയിട്ടുണ്ടാവും. അത് വലിച്ചൂരി വീണ്ടും ഇവിടെ തന്നെ. അപ്പോൾ അള്ളാന്റെ പ്രവാചകൻ ചോദിച്ചു, മൻ ഹാവുലായി, ഈ ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾ ആരാണ്? എന്താണ് ഇവർ ഇത്രമാത്രം പാപം ചെയ്തത്? മലക്കുകൾ പറഞ്ഞു, അമ്മല്ലദീ റഅയ്തഹു യശുഖു ശിദ്ഖഹു, നിങ്ങൾ കണ്ടില്ലേ അവർ കവിളിലൂടെ കൂർത്തുമൂത്ത ശൂലം കുത്തിക്കയറ്റുന്നത്? പ്രവാചകരെ നിങ്ങൾ കണ്ടില്ലേ? എന്താ കാരണം? കദ്ദാബുൻ, കളവ് പറഞ്ഞവരാണ്. ഇതെവിടുന്ന ഈ ശിക്ഷ അനുഭവിക്കുന്നത്? ഖബറിൽ വെച്ച്, മയ്യത്ത് ഖബറിൽ വെച്ചാൽ. കളവ് പറയുമ്പോൾ ആലോചിക്കുക, എന്തെല്ലാം കളവുകൾ, ഒരാവശ്യവുമില്ലാത്ത. ആലോചിച്ച് നോക്കുക, എന്തിന് ഈ ഭാരം പേർന്ന്? ഈ പള്ളിയിലിരിക്കുന്ന ഞാനടക്കമുള്ള ആളുകൾ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് കളവ് പറയാറില്ലേ? നമ്മൾ ചിന്തിക്കാറുണ്ട്, എൻ്റെ മയ്യത്ത് ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എൻ്റെ കവിൾത്തടത്തിലൂടെ ഒരു കൂർത്തുമൂർത്ത ശൂലം കുത്തിക്കയറ്റി ഇത് എവിടം വരെ തുടരും? നിങ്ങൾ വിചാരിക്കുന്നത് അത് അതോടുകൂടി അവസാനിച്ചു? അല്ല. ആ ശിക്ഷ ഫയുസ്നഉ ബിഹി ഇലാ യൗമിൽ ഖിയാമ,
ഖിയാമത്ത് നാൾ വരെ ഇപ്പൊ കൊണ്ടുപോയ വെച്ച മയ്യത്ത്, കളവ് പറഞ്ഞ മയ്യത്തുകൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഖിയാമത്ത് നാൾ വരെ തുടരും. ഭയപ്പെടണ്ടേ? വേണോ? ഇനിയും കളവ് പറയണോ? നമ്മളെ മക്കൾക്ക് ലീവ് ലെറ്റർ എഴുതി കൊടുക്കണോ കളവിന്റെ? എന്തെല്ലാം തെറ്റുകളാണ്, എത്ര കളവുകളാണ് ഒരു ദിവസം പറഞ്ഞു കൂട്ടുന്നത്, അല്ലേ? അതുകൊണ്ട് ശ്രദ്ധിക്കുക. അള്ളാന്റെ റസൂലിനോട് ഇതെല്ലാം വിശദീകരിച്ചപ്പോൾ നാളെ നരകത്തിലും ശിക്ഷയുണ്ടെന്ന് റസൂൽ പറഞ്ഞു. കളവ് പറയുന്നവർ ഏറ്റവും കൂടുതൽ ശിക്ഷ അനുഭവിക്കുന്നവരാണ്. സഹാബത്ത് ചോദിച്ചു, അഇന്നല മുആഖിദുൻ ബിമാ നതകല്ലമു ബി അഫ്വാഹിന, ഞങ്ങൾ വായ കൊണ്ട് സംസാരിച്ചു പോയ ഇത്തരം കളവുകൾക്ക് നാളെ പരലോകത്തും അള്ളാഹു ശിക്ഷിക്കുമോ? റസൂലുള്ളാഹിന്റെ മറുപടി, ഹൽ യകുബുന്നാസ് ഇല്ലാ ഹസായിദു അൽസിനത്തും, നാവുകൾ കൊയ്തെടുത്തതിന്റെ ഫലം നാളെ നരകത്തിലും അനുഭവിക്കും. അപ്പൊ ഖബറിൽ നിന്ന് തുടങ്ങി നാളെ പരലോകത്ത് നരകത്തിൽ എത്തുന്നത് വരെയും നരകത്തിൽ എത്തിയാലും ശിക്ഷ അനുഭവിക്കപ്പെടേണ്ട ഏറ്റവും വലിയ മാരകമായ ഒരു ക്രൂരമായ തിന്മയാണ് കളവെന്ന് മറക്കാതിരിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ നിസ്സാരമായ കാര്യമല്ലേ, വളരെ ചെറിയ കാര്യങ്ങളല്ല. അല്ല, കളവിനെ സംബന്ധിച്ച് ഒരിക്കൽ അബ്ദുല്ലാഹ് ഇബ്നു ആമിറിന്റെ വീട്ടിൽ, അബ്ദുല്ലാഹ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാകുന്ന സമയത്ത് ഒരിക്കൽ ആ വീട്ടിൽ റസൂലുള്ളാഹി ചെന്നപ്പം അവരുടെ ഉമ്മ കുട്ടിയെ വിളിക്കുന്നുണ്ട്. കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, താൽ മോനെ വാ, ഊത്തീക്ക, ഞാൻ നിനക്ക് കുറച്ച് സാധനങ്ങൾ തരാം. ഇതാണ് റസൂലുള്ളാഹി കേൾക്കുന്നത്, ഉമ്മ പറയുന്നത്. നബി ചോദിച്ചു ആ ഉമ്മയോട്, മാ അറത്യൻ തൂത്തിയ ബിഹി, എന്ത് കൊടുക്കുവാനാണ് നീ കുട്ടിയെ വിളിച്ചത്? അപ്പൊ ഉമ്മ പറഞ്ഞു, അറത്വൻ ഊത്തിയു തമ്രൻ, ഞാൻ ആ എന്റെ കുട്ടിക്ക് കുറച്ച് കാരക്കെടുത്ത് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാനാണ്. റസൂലുള്ളാഹി പറയാണ്, അമാ ഇന്നക്കി ലൗലം തൂത്തിഹി ശൈഅൻ, നീ ആ കുട്ടിക്കൊന്നും കൊടുക്കാതെ വെറുതെ വിളിച്ചതാണെങ്കിൽ കുത്തിബത്ത് അലൈക കദിബൻ, നിന്റെ പേരിൽ ഒരു കളവ് അല്ലാഹു എഴുതി വെക്കും. ഈ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ നിങ്ങളുടെയും പേരിൽ എത്ര എഴുതിയുണ്ടാവും, അല്ലേ? നിങ്ങൾ വിചാരിക്കുന്നതൊന്നും എഴുതൂലാന്ന്. അള്ളാഹു സൂറത്ത് ഖാഫിൽ പറഞ്ഞ ഭാഗമാണ് ഞാൻ നിങ്ങളുടെ മുഖവുരയിൽ നിങ്ങൾ ഓതി കേൾപ്പിച്ചത്. നമുക്കൊന്ന് കേൾക്കാം. അള്ളാഹു പറയുന്നു, വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വദീദ്. വലഖദ് ഖലഖ്നൽ ഇൻസാൻ, മനുഷ്യനെ നാമാണ് സൃഷ്ടിച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, അവന്റെ മനസ്സവനോട് മന്ത്രിക്കുന്ന ഏത് കളവും, വെറുതെ ഇരിക്കുമ്പോൾ വിചാരിക്കുന്ന കളവ് പോലും നാളെ റബ്ബിന്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടത്. ഇതൊക്കെ നാം അറിയും. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, ഹൃദയത്തിന്റെ ശ്രീകോവിലിൽ നാം ഒളിപ്പിച്ചു വെക്കുന്ന കളവുകൾ, പറയാൻ വേണ്ടി സൂക്ഷിച്ച കളവുകൾ, ഇതൊക്കെ അള്ളാഹു അറിയും. എന്നിട്ട് അള്ളാഹു പറയുന്നു, വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വദീദ്. ജീവൻ അവസാനിക്കുന്ന നിങ്ങളുടെ ജീവനാടിയുണ്ടല്ലോ, അതിനേക്കാൾ നാം നിങ്ങളുടെ കൂടെ അടുത്ത് നിൽക്കുന്നുണ്ട്. കളവ് പറയുമ്പോൾ ആലോചിച്ചോണ്ട്, നാം നിങ്ങളുടെ അത്രമാത്രം, നിങ്ങളുടെ ജീവനാടിയേക്കാൾ അടുത്ത് നാമുണ്ട്. അതുകൊണ്ട് കളവ് പറയുമ്പോൾ സൂക്ഷിക്കുക. ഭർത്താവ് ഭാര്യയോട് കളവ് പറയുന്നു, ഭാര്യ ഭർത്താവിനോട് കളവ് പറയുന്നു, മക്കൾ മാതാപിതാക്കളോട് കളവ് പറയുന്നു, കച്ചവടക്കാരൻ സാധനം വാങ്ങാൻ വന്നവരോട് പറയുന്നു, സാധനം വാങ്ങാൻ വന്നവൻ ചോദിക്കുന്നത് ഇത് പുതിയതാണോ? ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇപ്പൊ വെച്ചിട്ടുള്ളൂ, പുതിയതാണ് ഇത് പറയാറില്ലേ? എന്തെല്ലാം കച്ചവടക്കാർ, അല്ലേ? എന്തെല്ലാം കളവുകളാണ് ദിനേന പറയുന്നത്. വല്ലപ്പോഴും ഒരു സത്യസന്ധത പുലർത്തുന്ന ആരെങ്കിലും കിട്ടിയാൽ അത് പത്രത്തിൽ വരും ചെയ്യും, അല്ലേ? ആ ആളെ പേര് ഇപ്പൊ ചില സമയത്ത് 5000 ഉറുപ്പ്യ വീണ് കിട്ടി, ഓട്ടോ ഡ്രൈവർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു എന്ന് വലിയ അത്ഭുത വാർത്തയാണ്, അല്ലേ? ഓന്റെ ഫോട്ടോ അടക്കം ഉണ്ടാവും, ഓനും നിൽക്കും വാട്സപ്പിലും എല്ലാം, അല്ലേ? എന്താ കാരണം? ഞാനാണ് ഇന്നത്തെ താരം. എന്താ കാരണം? ഒരു സത്യം പറഞ്ഞു. ഒരു 5000 ഉറുപ്പ്യ വീണ് കിട്ടിയപ്പം അത് തിരിച്ചു നൽകിയ ഒരു സത്യസന്ധത പുലർത്തിയതുകൊണ്ട് അത് സാധാരണഗതിയിൽ അയാളെ സംബന്ധിച്ചോളം അയാൾ ചെയ്ത സൽക്കർമ്മം തന്നെയാണ്. പക്ഷേ അതിന് വലിയ വാല്യൂ വന്നു. എന്താ കാരണം?
ആരെങ്കിലും മാത്രം, ഒറ്റപ്പെട്ട ആളുകൾ മാത്രമേ ഇപ്പൊ സത്യം പറയുന്നുള്ളൂ, സത്യം പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവർ മുഴുവനും വായ തുറന്നാൽ കളവേ പറയുള്ളൂ. നിങ്ങളിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ബോംബെയിലാ, എവിടുന്നാ പറയുന്നത്? കോഴിക്കോടുന്ന്, SMC എന്ന് പറയും അല്ലേ? അല്ല, നിങ്ങളെന്നാ പണിക്ക് വരിക? നാളെ വരാം. നാളെ വിളിച്ചിട്ടോ എനിക്ക് ഈ തലവേനുണ്ട്. ആലോചിക്കുന്നുണ്ടോ? ഇങ്ങനെ കളവ് പറയുന്നത് അതാണല്ലോ പറഞ്ഞത്. ഒരു കുട്ടിക്ക് ഞാൻ ഇന്നത് തരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അത് നീ കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹു എഴുതി വെക്കും കളവ്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ കച്ചവടക്കാരായ ആളുകൾ പലപ്പോഴും താൻ വിൽക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി പറയും, ഒരിക്കലും അതിന്റെ ന്യൂനത പറയോ? നമ്മളുടെ കൂട്ടത്തിൽ, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഒരു 80% ആളുകളും ഉദ്യോഗസ്ഥന്മാരല്ല, കച്ചവടക്കാരാണ് അല്ലെ? പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർ. എന്തെല്ലാം കളവാ പറയാ. അല്ലാഹു റസൂൽ പറയാ, ലാ യഹില്ലു ലി അഹദിൻ യബിഉ ബൈഅൻ, ഒരു കച്ചവടവും അനുവദനീയമല്ല, ഇല്ലാ അൻ യുബൈന ആഫാത്തൻ, അതിന്റെ ന്യൂനതകൾ പറഞ്ഞിട്ടില്ലെങ്കിൽ. വലാ യഹില്ലു ലിമൻ യഅലമു ദാലിക ഇല്ലാ തബയ്യന, ന്യൂനത അറിയുന്നവൻ ന്യൂനത അറിഞ്ഞുകൊണ്ട് അത് മറച്ചു വെച്ചാൽ ആ കച്ചവടം ഹലാലല്ല, അതിന്റെ ലാഭവും ഹലാലല്ല, അതിൽ തിന്നുന്ന ഭക്ഷണവും ഹലാലല്ല, അത് തന്റെ മക്കൾ കൊടുത്താൽ അതും ഹലാലല്ല, അത് തന്റെ ഭാര്യ കൊടുത്താൽ അതും ഹലാലല്ല. അപ്പൊ ചുരുക്കത്തിൽ ഹറാമുകളുടെ ഘോഷയാത്രയാണ് അല്ലേ? എന്താ കാരണം? കളവാണ് കാരണം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറും പ്രവാചകൻ മാത്രമല്ല, നബി എല്ലാറ്റിൻ്റെയും ഇൻസ്പെക്ടറാണ്. അപ്പോൾ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ അങ്ങാടികളിലേക്ക് എത്തിയപ്പോൾ ഒരാൾ മറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി റജുലിൻ യബിയു, ഒരു മനുഷ്യൻ യബിയു തആമൻ, ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നതായി കണ്ടു. ഭക്ഷണ സാധനം, ഗോതമ്പ് പോലുള്ള സാധനമാണ്. ഫഅജബഹു, അത് മനോഹരമായി വെച്ചിട്ടുണ്ട്. വേണ്ടില്ലേ? നമ്മളൊക്കെ മാർക്കറ്റിൽ ചെന്നാൽ കാണാം നാരങ്ങയൊക്കെ ഇങ്ങനെ എന്താ രസം കണ്ടാലല്ലേ, എന്താ കളർഫുൾ അല്ലേ? ഭയങ്കര, നമ്മൾ അത്ഭുതപ്പെടുത്തും ഇതാ വെക്കുക അല്ലേ? വളരെ മനോഹരമായി വെച്ചിട്ടുണ്ട്. അങ്ങനെ വെക്കുന്നതിന് ഇസ്ലാം എതിരില്ല, അതും നിങ്ങൾ പഠിച്ചോളി. കച്ചവടക്കാർ അങ്ങനെ വെക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മദീന യാത്രയിൽ ഇങ്ങനെ അങ്ങാടിയിലൂടെ നബി ഫുഡ് ഇൻസ്പെക്ടറെ പോലെ നടക്കുകയാണ്. ഒരു ഫുഡ് ഇൻസ്പെക്ടർ എന്താണോ ചെയ്യേണ്ടത് അതാണ് നബി ചെയ്യുന്നത്. അപ്പോ ഒരാളുണ്ട്, ഒരു ചെറിയ ഉടുപ്പ് വിൽക്കുന്നുണ്ട്. വലിയ നീളമുള്ള മനുഷ്യനാണ്, വലിയ നീളമുള്ള മനുഷ്യൻ. അയാൾ ചെറിയൊരു ഉടുപ്പ് പിടിച്ച് വിൽക്കുന്നുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, നിന്ന് വിൽക്കല്ല, ഇരിക്കി, കാണാൻ കൗതുകമില്ല. നീ ഇരുന്നാൽ അത് കൗതുകം ഉണ്ടാവും, ആളുകൾക്ക് കാണുമ്പോൾ ഇഷ്ടമുണ്ടാവും. നേരെ മറിച്ച് നീ വലിയൊരു മനുഷ്യൻ ഒരു ചെറിയ ഉടുപ്പും പിടിച്ചു നിന്നാൽ അത്ര കൗതുകം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ആളുകൾക്ക് കൗതുകം ഉണ്ടാകുന്ന വിരോധമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്ഭുതമുണ്ടായി ഈ ഭക്ഷണ സാധനം വിൽക്കുന്ന കച്ചവടക്കാരൻ കണ്ടു. പക്ഷെ റസൂൽ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആ വിൽക്കുന്ന സാധനത്തിലേക്ക് ഫഅദ്ഖല യദഹു ഫീഹി, പ്രവാചകൻ തന്റെ കൈ ആ വിൽക്കുന്ന ഭക്ഷണ സാധനത്തിലേക്ക് നബി തന്റെ കൈ പ്രവേശിപ്പിച്ചു. ഫറഅ ബലലൻ, അപ്പൊ അടിയിൽ നനവ് കണ്ടു. ഫറഅ ബലലൻ, അപ്പൊ റസൂൽ ചോദിച്ചു, മഹാദ, ഇതെന്താണ് ഇങ്ങനെ ചെയ്യാൻ കാരണം? അപ്പൊ കച്ചവടക്കാരൻ പറഞ്ഞു, അസാബത്തു സമാ, അള്ളാന്റെ പ്രവാചകരെ ഇന്നലെ മഴ പെയ്തിരുന്നു, ഇന്നലെ മഴ പെയ്തു. ഫഹല്ല ജഅൽതഹു ഫൗഖത്താം, ഫഹല്ല ജഅൽതഹു ഫൗഖത്താം, എങ്കിൽ ആ നനഞ്ഞ ഗോതമ്പ് നിനക്ക് മുകളിൽ വെക്കാമായിരുന്നില്ലേ? ഹത്താ യറാഹു നാസ്, ജനങ്ങൾക്ക് കാണാൻ, ജനങ്ങൾ കാണട്ടെ ഇത് നനഞ്ഞ ഗോതമ്പാണെന്ന്. എന്നിട്ട് റസൂൽ പഠിപ്പിച്ചു ആ കച്ചവടക്കാരനോട്, സന്ദർഭത്തിനനുസരിച്ച് പഠിപ്പിക്കും ഇസ്ലാം. മൻ ഖശാന ഫലൈസ മിന്ന, ഈ നിലക്ക് ആളുകളെ വഞ്ചിക്കുന്നവൻ മുസ്ലിം അല്ല. ഉണ്ടോ? നിങ്ങൾ നോക്കേണ്ടി, പല സ്ഥലങ്ങളിലും ഇപ്പോൾ സാധനം ചാക്കിൽ നിറച്ച് വിൽക്കുന്ന സാധനങ്ങളൊക്കെ എന്താ ചെയ്യുക? അടിയിൽ മോശം, അല്ലെ അടിയിൽ നന്നം, അടിയിൽ ലേശം നല്ലത്, സെൻട്രലിൽ മോശം, പിന്നെ നല്ലത്, പിന്നെ അങ്ങനെയാണ് ആളുകൾ സാധനം വിൽക്കുക അല്ലെ? മീൻ വിൽക്കുന്ന കണ്ണുകൾ ഒക്കെ അങ്ങനെ തന്നെ. ഇടക്കിടക്ക് മീനിനെ കുളിപ്പിക്കും വെള്ളം കൊണ്ട്, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഐസ് വെക്കും, എന്നിട്ട് ഇങ്ങനെ കണ്ടാൽ ഭയങ്കര കൗതുകമായിരിക്കും. പക്ഷെ നമ്മളൊരു കിലോ 50 സാധനം വാങ്ങിയാൽ അത് ചീഞ്ഞ് നാറിയതായിരിക്കും.
ഇവന്റെ മക്കൾക്ക് കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്ന ഭക്ഷണം അവൻ അറിയുന്നില്ല. നാളെ അവന്റെ മയ്യത്ത് കബറിലെത്തിയ കബറിലെ ശിക്ഷ അവൻ അറിയുന്നില്ല. നാളെ അള്ളാന്റെ കോടതിയിലെത്തുമ്പോൾ നരകത്തിൽ അവൻ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷയെ അവന് ബോധപ്പെടുത്തില്ല. എന്താ കാരണം? അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഒരു പ്രത്യേക നിർദ്ദേശം അല്ലാഹു നൽകിയിട്ടുണ്ട്. അതെന്താ അറിയോ? ഇത്തരം കളവ് പറയുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കുകയാണ്, വലഇൻ സഅൽതഹും ലയഖൂലുന്ന ഇന്നാ കുന്നാ നഖൂലു വനൽഅബ്. ഖുർആൻ പറയാണ്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കളവ് പറയുന്നത്? എന്തിനാണ് ഈ ശിക്ഷ മുഴുവൻ നിങ്ങൾ ഏറ്റുവാങ്ങുന്നത് നിങ്ങൾ ചോദിച്ചാൽ, ലയഖൂലുന്ന, അവർ പറയും, ഈ കളവ് പറയുന്നവർ, ഇന്നാ കുന്നാ നഖൂലു വനൽഅബ്, ഞങ്ങൾ തമാശക്ക് വിനോദമായിട്ട് പറഞ്ഞതാ, അല്ലാതെ ഇപ്പം ഞങ്ങൾക്ക് എന്തില്ല, വേറെ ലക്ഷ്യമൊന്നുമില്ല. ഒരു തമാശക്ക് വലിയ ഗൗരവത്തിൽ പറഞ്ഞൊന്നല്ല, ഒരു കാര്യവും മനസ്സ് തട്ടിയിട്ട് പറഞ്ഞതല്ല. അപ്പൊ അള്ളാന്റെ ചോദ്യം, ഈ നിയമങ്ങളും ഇതൊക്കെ പാലിക്കപ്പെടേണ്ട മുസ്ലിം ഈ കളവ് പറയുമ്പോൾ അമില്ലാഹി വ ആയാത്തിഹി വ റസൂലിഹി, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളെയും നിയമങ്ങളെയും പ്രവാചകന്റെ വാക്കുകളെയും നിങ്ങൾ കുന്തും തസ്തഹ്സിഊൻ, നിങ്ങൾ അത് പരിഹസിക്കുകയാണോ? നിങ്ങൾ അള്ളാഹിന്റെ ഖുർആനെ പരിഹസിക്കുകയാണോ? കളവ് പറഞ്ഞിട്ട്? കളവ് പറഞ്ഞത് പോരാ, അത് നമ്മൾ അത്ര ഗൗരവത്തിലൊന്നും പറഞ്ഞല്ല. ഉണ്ടല്ലേ, ഒരു കളവ് കാരണത്താൽ എന്തെല്ലാം ബന്ധങ്ങൾ തകർന്നു അല്ലേ? നമ്മളിപ്പോ ഒരാളെപ്പറ്റി വിചാരിക്കുകയാണ്, അയാൾ കളവ് പറയില്ല, അയാൾ നല്ല മനുഷ്യനാണ് അല്ലേ? കാലങ്ങളോളം നമുക്ക് ബന്ധമുണ്ട്, കളവ് പറയില്ല എന്ന ഉറപ്പോടുകൂടി അയാളുമായി നമുക്ക് നിരന്തര ബന്ധമുണ്ട്, സ്നേഹമുണ്ട്, ഭയങ്കര ബഹുമാനവുമാണ്. പക്ഷെ ആ വ്യക്തി ഒരു പ്രാവശ്യമെങ്ങാനും കളവ് പറഞ്ഞതായിട്ട് നമ്മൾ അറിഞ്ഞാൽ അതോടുകൂടി ആ ബന്ധം ഉണ്ടാവും. നിങ്ങൾക്കറിയുന്നുണ്ടാവും. നമ്മൾ പിന്നെ അയാളെ നമുക്ക് ആദരിക്കാൻ കഴിയില്ല, സ്നേഹിക്കാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനല്ലേ? ഇതുപോലെ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹനെ സൂക്ഷിച്ച് ജീവിക്കണം വിശ്വാസികളെ. വഖൂലു ഖൗലൻ സദീദ, സത്യം മാത്രം പറഞ്ഞ് ജീവിക്കണം. എങ്ങനെ? ജീവിതത്തിൽ കളവ് പറയരുത്. ആരെ വിളിച്ചാ പറയുന്നല്ല? വിശ്വാസികളെ. യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ് വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹു ലക്കും അഅ്മാലക്കും, നിങ്ങൾ കളവ് പറയാതിരുന്നാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ശുദ്ധമാവും. പിന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അശുദ്ധി ഉണ്ടാവില്ല. ഒരു മനുഷ്യന്റെ പ്രവർത്തനം നന്നാവണമെങ്കിൽ നാവ് കളവ് പറയാതിരിക്കണം. നാവ് കളവ് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ സൽക്കർമ്മം പ്രതീക്ഷിക്കേണ്ട കേട്ടോ. അത് ഇതിൻ്റെ ഒരു സത്വമാണ്. ഇപ്പോ നിങ്ങൾ പള്ളിയിലേക്ക് വന്നപ്പം നിങ്ങളെപ്പോൾ ചോദിച്ചു നിങ്ങളോട്, നിങ്ങളിപ്പോൾ ഇവിടെയാണ്, നിങ്ങളെന്ത് പറയും? അഭിമാനത്തോടുകൂടി പറയും പള്ളിയിലാണ് അല്ലേ? നേരെ മറിച്ച് നിങ്ങൾ കള്ളുഷാപ്പിലാണെങ്കിലോ, ഞാൻ കള്ളുഷാപ്പിലാന്ന് പറയോ? ഇല്ല. എന്താ കാരണം? അവിടെ നിങ്ങൾ കളവ് പറയും. നന്മയുള്ള രംഗത്ത് നിങ്ങൾക്ക് കളവ് പറയേണ്ടതല്ല, തിന്മയുള്ള രംഗത്തെ നിങ്ങൾക്ക് എന്ത് വേണ്ടിയുള്ളൂ? കളവ് പറയേണ്ടിയുള്ളൂ. അതുകൊണ്ട് കളവിനെ സൂക്ഷിക്കുക. ഒരു കാരണവശാലും നിങ്ങൾ വിചാരിക്കേണ്ട അതൊന്നും രക്ഷപ്പെട്ടു പോകുന്നു. ഇതൊക്കെ മയ്യത്തിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഇന്നത്തെ ഈ ഖുത്ബ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം മരണം വരെ ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു കാരണവശാലും നാവ് കളവ് പറയാതിരിക്കുക. ഒരിക്കലും കളവ് പറയണ്ട. എന്തെല്ലാം നഷ്ടം വന്നാലും അള്ളാന്റെ റസൂൽ പറഞ്ഞ വാക്കതാണ്. എന്താ പറഞ്ഞറിയോ? തഹറൗ അസ്സിദ്ക, നിങ്ങൾ സത്യത്തിന്റെ പിന്നാലെ കൂടണം. നിങ്ങൾ ഒരു കാരണവശാലും കളവ് പറയരുത്, നിങ്ങൾ സത്യത്തിന്റെ പിന്നാലെ കൂടണം എന്ന് പറഞ്ഞിട്ട് റസൂൽ പറയാ, നിനക്ക് ഇൻ റഅയ്തും അൽ ഹലാക്ക്, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവും സത്യം പറഞ്ഞാൽ. ഇപ്പൊ കച്ചവടത്തിൽ പലപ്പോഴും സത്യം പറഞ്ഞാൽ കച്ചവടം ഒരുപാട് നഷ്ടം വരും അല്ലെ? എന്നെനിക്ക് തോന്നിയാലും നീ എന്ത് വേണം? തഹറൗ അസ്സിദ്ക. കാരണം എന്താ? യഥാർത്ഥത്തിൽ യഥാർത്ഥ വിജയം നജാഹ് എന്തിനുള്ള? ഫൈന സിദ്ക ബിൻ നജാഹ്, സത്യം കൊണ്ട് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കളവ് പറയരുത്. ഒരു സാധനത്തിൽ ഇന്ന ന്യൂനത ഉണ്ട്, പറഞ്ഞു വിറ്റോ, എന്നാൽ എൻ്റെ തിന്നുന്ന ചോറും എൻ്റെ കുടുംബത്തിന്റെ ചോറും ഒക്കെ ഹലാലാവും, അല്ലെങ്കിൽ ആ കച്ചവടം ഹലാലല്ല കേട്ടോ. ഇപ്പൊ ഇന്നിപ്പോ ഈ ഹുത്ബയും കേട്ടിട്ട് നിങ്ങളാണ്ട് പോയി, എന്നിട്ട് അവിടെ പോയാണ്ട് ഇതൊക്കെ ന്യൂനത ഉണ്ട്, ഇതിൽ ഇന്ന ന്യൂനത ഉണ്ട് എന്ന് പറഞ്ഞ് വിറ്റ് നോക്കി, ഇന്നത്തെ ദിവസം കച്ചവടം മോശമായിരിക്കും. പക്ഷേ ഒരു മാസം നിങ്ങൾക്ക് നഷ്ടം വന്നാലും പിറ്റത്തെ മാസം മുതൽ ആളുകൾ പറയും അവൻ സത്യമേ പറയുള്ളൂ, അതുകൊണ്ട് നമുക്ക് അവിടുന്ന് വാങ്ങാം. കച്ചവടം കൂടും, ബർക്കത്ത് നൽകും. പക്ഷെ നമുക്കതിന് നേരില്ല.
നമുക്ക് ബാക്കിയുള്ള ആളുകൾ മുഴുവൻ കള്ളത്തരം പറഞ്ഞ് കച്ചവടം ചെയ്യുക. ഇതിന്റെ ഇടയിൽ നമ്മളങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ നമുക്ക് നിൽക്കാൻ കഴിയുക, പിടിച്ചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനും കളവ് പറയണം. എന്നാലോ ഈ കളവ് പറയുന്ന കച്ചവടക്കാരൻ ബാങ്ക് കൊടുത്താൽ പള്ളികൾക്ക് ഇവന്റെ നിസ്കാരം ആർക്ക് വേണം? അതുകൊണ്ട് സൂക്ഷിക്കുക. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഖുർആൻ പറഞ്ഞ കാര്യം എന്താ അറിയോ? ഒന്നും കൂടി കേട്ടോളി. യാ അയ്യുഹല്ലദീന ആമനു, സൂറത്തുൽ അഹ്സാബിൽ ആയത്താണ് ഞാൻ ഓതുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ട ജീവിതത്തിൽ അഖില മേഖലകളിലും. അതിൽ ഒന്നാമത്തെ കാര്യം ഖൂലു ഖൗലൻ സദീദ, സത്യമേ പറയാവൂ. യുസ്ലിഹു ലക്കും അഅ്മാലക്കും, നിങ്ങളുടെ പ്രവർത്തനം നന്നാവും എന്ന് മാത്രമല്ല, അതിനിടയിൽ കളവ് പറയാതെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകൾ, യഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു മാപ്പ് തരാം. അല്ലാഹ് പറയാ മാപ്പ് തരാം, നിങ്ങൾ സത്യം പറഞ്ഞാൽ മതി. ഞാൻ ഇന്നെ തെറ്റിയിട്ടുണ്ട് പറഞ്ഞൂടെ? പറഞ്ഞാൽ നഷ്ടമുണ്ടാവും, അപകടം ഉണ്ടാവും. ഇവിടെ നിന്ന് കുട്ടികൾ മുതൽ നമ്മുടെ പ്രധാനമന്ത്രി വരെ, അത് പള്ളിയിലുള്ള അച്ഛനാൽമയുള്ള, പള്ളിയിലുള്ള മൊയ്ലിയരാൽമയുള്ള എല്ലാവരും കളവ് പറഞ്ഞുകൊണ്ടിരിക്കുക. കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നേരം കണ്ണ് തുറന്നാ തുടങ്ങും കളവ് പറയാൻ, അല്ലേ? ഇപ്പൊ നിങ്ങളെ പുരയിൽ നിൽക്കുമ്പം ഒരു ഫോൺ വന്നു, ആ ഫോൺ നിങ്ങളുടെ ഭാര്യ എടുത്തു നിൽക്കുക. അപ്പം അതിൽ ഇപ്പൊ ഉള്ള ഫോണിലൊക്കെ എഴുതി കാണിക്കുമല്ലോ, അല്ലേ? ആരാന്ന് കാണിക്കൂലേ? അപ്പൊ സ്വാഭാവികമായിട്ട് അതിലുണ്ടാവും നിന്റെ പേരാ അടിച്ചിട്ട് നിൽക്കുക, മൗലവിയാണ്. എന്നാ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ ആള് കൈകൊണ്ട് ആക്ഷൻ കൊടുത്ത് ഓളെ കൊണ്ടു കളത്തരം പറയിപ്പിച്ചു. മൂപ്പര് കെട്ടുമ്പോൾ കെടുക്കുക, എന്നിട്ട് മൂപ്പര് പറയിപ്പിക്കുക ഭാര്യയെ കൊണ്ട് ബാഗുള്ളവരത് പറയാൻ. എന്നിട്ടോ ഇറങ്ങിയൊക്കെ എണീച്ച് അസറിന് പള്ളികൾക്ക്. എന്തിനാണ്ടോ ഈ വരുന്നത് പള്ളികൾക്ക്? ആ പെണ്ണോ അവള് പറയണ്ടേ ഇത് അവിടെ കിടക്കുന്നുണ്ട്, പറഞ്ഞൊക്കെ ഇട്ടിട്ട് ഇറങ്ങും പുറത്തേക്ക്. ദീനിയായ പെണ്ണാന്നാ വിചാരിക്കുക. ചില പെണ്ണുങ്ങൾ മറുകാട് കൂടി കെട്ടിയിട്ടുണ്ടാവും, കണ്ണല്ലാത്തൊക്കെ മറുകാട് കൂട്ടി കെട്ടിയിട്ടുണ്ടാവും. കള്ളത്തരം പറഞ്ഞുകൊണ്ടേ നിൽക്കുക. അറിയുന്നുണ്ടോ തന്റെ ശിതുക്കിന് വേണ്ടി തന്റെ കവിൾത്തട കുത്തിക്കീറാൻ ഒരു ശൂലം അവിടെ കാത്തിരിക്കുന്നുണ്ട് കബറും കാത്തിലും? അറിയില്ല. സൂക്ഷിക്കുക. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് മാപ്പ് തരാം. യഗ്ഫിർലക്കും ദുനൂബക്കും, കളവ് പറയാനിരുന്നാ മതി, സത്യം പറഞ്ഞാൽ മതി. എന്നിട്ട് അള്ളാഹ് പറയാ, വമൻ യുതിഇല്ലാഹ വറസൂലഹു, അള്ളാഹും റസൂലും പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ ഫഖദ് ഫാസ ഫൗസൻ അലീമാ, ഏറ്റവും വമ്പൻ വിജയം നിങ്ങൾ നേടിയെടുത്തുകൊണ്ടാണ് മയ്യത്ത് ഭൂമിയിൽ നിന്ന് പോവുക. കളവ് പറയാണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒന്നും കൂടി നമുക്ക് കേൾക്കാം. അള്ളാഹു പറയുന്നു, ഇത് യതലക്കൽ മുതലഖിയാനി അനിൽ യമീനി വഅനി ശിമാലി ഖഈദ്. നമ്മുടെ ശരീരത്തിന്റെ ഇടത് ഭാഗത്തും വലതു ഭാഗത്തും ഞാനും നിങ്ങളും പറയുന്ന ഓരോ കാര്യങ്ങളും എഴുതാൻ രണ്ടാളുകൾ അള്ളാഹു നിശ്ചയിച്ചു. ഒരാൾക്ക് രണ്ടാളാണ്. ഇത് യതലക്കൽ മുതലഖിയാനി, ഏറ്റെടുക്കുന്ന രണ്ടുപേർ ഏറ്റെടുക്കും. അനിൽ യമീനി വലതു ഭാഗത്തൊന്നും വാനി ഷിമാൽ ഇടതു ഭാഗത്തുനിന്നും. അവര് ഖഈദാണ്, അവരിയ്ക്കുകയാണ്, അങ്ങനെ ഏറ്റെടുത്തുകൊണ്ടേയിരിക്കും. എന്നിട്ടോ മാ യൽഫിലു മിൻ ഖൗലിൻ, ഒരു വാക്ക് പോലും നീ പറയുകയില്ല, ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, അല്ലാഹു നിശ്ചയിച്ച റഖീബ് അതീദ് എന്നീ രണ്ട് മലക്കുകൾ രേഖപ്പെടുത്താതെ ഒരു പ്രവർത്തനമോ ഒരു വാക്കോ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത് നിന്റെ മയ്യത്ത് കഫൻ ചെയ്യുമ്പോൾ അയിമൽ ഉണ്ടാവും, ആ റിക്കാർഡ് കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും കളവ് പറയാതിരിക്കുക. എന്നിട്ട് അള്ളാഹു പറയാണ്, ആ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു പറയുന്നു, ഇതെല്ലാം പറഞ്ഞ് ഒരുപാട് കളവുകൾ പറഞ്ഞ് ഒരുപാട് ആളുകളെ വഞ്ചിച്ച് ഒരുപാട് ആളുകളോട് നുണകൾ പറഞ്ഞ് ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനം ഇയാൾ മരിച്ചു. മരിക്കുന്ന രംഗല്ലാഹ് പറയുന്നു, വജാഅത്ത് സക്രത്തുൽ മൗത്തി, മരണത്തിന്റെ വേള നിന്റെ നേരെ വരും കേട്ടോ. കളവ് പറയുന്ന മനുഷ്യ, നീ ആലോചിക്ക്, നിനക്ക് പിടുത്തമില്ലാത്ത, നിനക്ക് അധികാരമില്ലാത്ത, നിനക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു രംഗം നിനക്ക് വരാനുണ്ട്, മറക്കണ്ട. അതാണ് ജാഅത്ത് സക്രത്തുൽ മൗത്ത്, മരണത്തിന്റെ ലഹരി നിന്റെ നേരെ വരും. മാ കുന്ത മിൻഹു തഹീദ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഓർത്തോ, നിനക്കൊരു മരണമുണ്ട്. ഇത്രമാത്രം കളവ് പറഞ്ഞ് ശീലിക്കല്ല കേട്ടോ. ഒരാവശ്യവുമില്ലാതെ കളവ് പറയേണ്ട ഒരാവശ്യം നമുക്കില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക കേട്ടോ. ഞാൻ ഒരു കാര്യവും കൂടി നിങ്ങളോട് ഞാൻ പറയാം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു,
ഇന്നല്ലാഹ യർലലക്കും സലാസ, അള്ളാഹ്ക്ക് 3 കാര്യം ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് കേട്ടോ. എന്താ ഇഷ്ടപ്പെട്ട കാര്യം? 1 അൻ തഅബുദല്ല, നിങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണം. അതൊരു സത്യ, ലോകത്തെ ഏറ്റവും വലിയ സത്യം അതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. വലാ തുശ്രികു ബിഹി ഷൈഅൻ, രണ്ടാമത്തെ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്, അള്ളാഹിനെ മാത്രം ആരാധിക്കണം. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അള്ളാഹ് തൃപ്തിപ്പെട്ട കാര്യമാണ്. പിന്നെയോ വഅൻ തഅ്തസിമു ബിഹബിലില്ലാഹി ജമിഅ, എല്ലാവരും വിശുദ്ധ ഖുർആനും മുറുകെ പിടിച്ച് ജീവിക്കുക, ഒരു ഭിന്നിപ്പും കൂടാതെ, അനൈക്യമില്ലാതെ ഖുർആനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക, അതും അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. വയക്റഹു ലക്കും സലാസ, 3 കാര്യം അള്ളാഹ്ക്ക് വെറുപ്പാണ്. അതൊന്നേതാ? കാല കീല, പറഞ്ഞതും പറയപ്പെട്ടതും പ്രചരിപ്പിക്കൽ കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ മെയിൻ പരിപാടി എന്താ? മൊബൈലിൽ ഓരോരോ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ വരും അല്ലെ. മുമ്പൊക്കെ ഒരു കളവ് പറഞ്ഞാൽ 1 ഉണ്ടാവുള്ളൂ, ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ ഒരു കളവ് പറഞ്ഞാൽ 1,00,000. ഹത്താ യബ്ലുഗൽ, റസൂൽ പറഞ്ഞില്ലേ, ഹത്താ യബ്ലുഗൽ ആഫാഖ്, ചക്രവാളങ്ങൾ മുട്ടുന്നത് വരെ കളവുണ്ടാവും. നിങ്ങൾ കളവ് പറയണ്ട, നിങ്ങൾ കളവ് പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ ഉണ്ടാവരുത് കേട്ടോ. ഈ സത്യമാണോ ശരിയാണോ എന്നൊന്നും നോക്കാതെ എല്ലാ വാട്സപ്പിലും ചിലർ എഴുതി ഇങ്ങനെ വരും ഒരുപാട് കള്ളത്തരങ്ങൾ. ആ എഴുതി വന്ന കാര്യങ്ങൾ ഇപ്പം വായിക്കും കൂടിയില്ല, ഇപ്പം വായിക്കൂല, കാരണം അതിന് ഒരുപാട് സമയം വേണം. അതൊന്നും വായിക്കാൻ പറ്റുന്ന നേരമില്ല. ഓൻ വിചാരിക്കേണ്ട ഒരു കാര്യം ചെയ്യുക, ഫോർവേഡ് ചെയ്തേക്കാം, മറ്റവൻ്റെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്ത് ഓനത് വായിച്ചു. എത്ര കളവാ പ്രചരിപ്പിക്കുക അല്ലേ? ആകാശം മുട്ടെ കളവും പറഞ്ഞുകൊണ്ടാണ് നമ്മളെ മയ്യത്തൊക്കെ 3 ഖണ്ഡം തുണിയുമായി പോകുന്നത്, ഓർക്കുക, മറക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബറിൽ വെച്ചുള്ള ശിക്ഷ നേരത്തെ പറഞ്ഞു. ഇതേപോലെ തന്നെ ചെയ്യുന്ന ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് റസൂലുള്ള പറഞ്ഞു, മറർത്തു ബി, എന്നെയും കൊണ്ട് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പോയി. എപ്പോ? മിഅ്റാജിന്റെ രാവിൽ എന്നെയും കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പോയി. അപ്പോൾ ഞാൻ കണ്ട് ഒരു കാഴ്ച, റസൂലുള്ള കരഞ്ഞുകൊണ്ടാ പറയുന്നത്. എന്താ കാഴ്ച? കുറെ ആളുകളുണ്ട്, യഹ്മിശൂന വുജൂഹും ബി അൽഫാരിൻ മിൻ നുഹാസ്, ചെമ്പിന്റെ നഖവുമായി സ്വന്തം ശരീരം, മുഖവും മാറിടവും വലിച്ചു കീറി രക്തം ഒലിച്ച് നിൽക്കുന്ന രംഗ റസൂലുള്ള കണ്ട്. നേരത്തെ പറഞ്ഞത് ശൂലം കൊണ്ട് വായ കേട്ടിണ്ട, ഇപ്പൊ കണ്ടത് മുഖവും ശരീരവും മുഴുവനും സ്വന്തം നഖം കൊണ്ട് മാന്തി കീറി രക്തമൊലിപ്പിക്കുകയാണ്. റസൂലുള്ള ചോദിച്ചു, മൻ ഹാവുലായി, ആരാണ് നബിയത് എന്ന് നബി ചോദിച്ചു മലക്കിനോട്, ആരാണിവർ? അപ്പൊ പറഞ്ഞു, ഹും യഗ്താബൂന നാസ് വയഖൗന ഫീ അറാലിഹിം, ജനങ്ങളുടെ അഭിമാനം പിച്ചി ചീന്തുന്ന ആളുകൾ. കളവ് പറയുമ്പോൾ ഉണ്ടാവണം അതാ. എത്ര കളവാ പറയാ, എത്ര ആളുകൾ കൊണ്ടാ പറയാ അല്ലേ? എന്തെല്ലാം പറയും, അറിയാത്തതും അറിഞ്ഞതൊക്കെ പറയും. നമുക്കറിയുന്നില്ല, നമ്മൾക്കത് പറയില്ല. നമ്മളെ പണി സൂക്ഷിക്കുക, ഒരു കാരണവശാലും കളവ് പറയരുത്. കളവ് പറയാതെ ജീവിക്കുവാൻ ശീലിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല സത്യസന്ധന്മാരായി ജീവിച്ച് അള്ളാഹുവിൻ്റെ ഖബറിലേക്ക് പോകുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചപ്പോഴുള്ള ശിക്ഷയിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്ന നല്ല മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ ഇനിയുള്ള ശേഷിക്കുന്ന ദിവസങ്ങൾ കളവ് പറയാതെ സത്യസന്ധന്മാരായി വീട്ടിലും കുടുംബത്തിലും ഭാര്യയും ഭർത്താവും മക്കളും അങ്ങനെ കുടുംബസമേതം കളവ് പറയാത്ത ആളുകൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി തീർക്കുന്ന ആ സ്വർഗത്തിൽ സത്യസന്ധന്മാരായി ഒത്തുകൂടാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ മുഅ്മിനീന വഹദ. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത്, ഊസികും സാനിയൻ വഇയ്യായ ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. സത്യം മാത്രം പറഞ്ഞ് കുടുംബസമേതം അള്ളാഹുവിൻ്റെ സ്വർഗത്തോപ്പിലെത്തിയാൽ കളവ് പറഞ്ഞവർ അള്ളാഹിൻ്റെ സ്വർഗത്തിൽ ഉണ്ടാവില്ല കേട്ടോ. അള്ളാഹു സൂറത്തുൽ മാഇദ എന്ന് പറയുന്നൊരു അധ്യായത്തിൽ അള്ളാഹു പറയാണ്, സാധാരണ എല്ലാ ആയത്തിൻ്റെ ആരംഭത്തിലും അള്ളാഹു പറഞ്ഞു നിങ്ങൾ കാണൂല. സൂറത്തുൽ മാഇദയിൽ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഖാലല്ലാഹ്, അങ്ങനെ തുടങ്ങുന്നുണ്ട്. അള്ളാഹു പറയുന്നു, ഹാദാ യൗമുസ് സാദിഖീൻ, ഈ സ്വർഗം എന്ന് പറയുന്ന ഈ ദിവസം യൗമുസ് സാദിഖീൻ, സത്യം പറഞ്ഞവരുടെ ദിവസമാണ്.
ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞവരുടെ ദിവസമാണ്. അപ്പോഴാണ് ഫഖദ് ഫാസ ഫൗസൻ അലീമാ, ഏറ്റവും വലിയ വമ്പൻ വിജയം. കളവ് പറഞ്ഞാൽ പല കച്ചവടത്തിൽ ലാഭം ഉണ്ടാവും, പക്ഷേ ഇവിടെ നഷ്ടം വരും കേട്ടോ. പഴയ സാധനം പഴയതാന്ന് പറഞ്ഞു വിൽക്ക്, ന്യൂനതയുള്ള സാധനം ന്യൂനതയുണ്ട് പറഞ്ഞു വിൽക്ക്. പഴയ സാധനം പുതിയതാന്ന് പറഞ്ഞു വിൽക്കല്ല. തൽക്കാല ലാഭം ഉണ്ടാവും, പക്ഷേ നാളെ മയ്യത്ത്. കാരണം നമുക്കൊരു കാര്യമില്ല. ഉണ്ടോ? നിങ്ങൾ ഇപ്പൊ ഒരു കച്ചവടക്കാരൻ, എന്തുണ്ടാക്കും നിങ്ങൾ കച്ചവടം ചെയ്തിട്ട്? നിങ്ങൾ കുറച്ച് വെള്ളം കുടിക്കും, ചോറും പൊയ്ക്കും, ബിരിയാണിയും തിന്നും അല്ലേ, നല്ലൊരു പൊരി ഉണ്ടാക്കും, മരിക്കും തേவை നല്ലൊരു കാറിൽ പോകും. ഇതിലല്ലാണ്ട് എന്താ നിങ്ങൾക്ക് ഉണ്ടാകുക? ഇങ്ങനെയൊക്കെ കളത്ര പറഞ്ഞ് പൈസ ഉണ്ടാക്കിയിട്ട് അവസാനം നിങ്ങളെ മയ്യത്ത് കൊണ്ടായിത്ത നിങ്ങളെ മക്കളുണ്ടല്ലോ, ഓനക്കൊരു സംസ്കാരമില്ലല്ലോ, ഓൻ ഇതന്നെയല്ലേ പഠിച്ച് കള്ളത്തരത്തിലൂടെ പൈസ ഉണ്ടാക്കാൻ. ഓൻ തിരിഞ്ഞു നോക്കൂല നിങ്ങളെ മയ്യത്തിന്റെ നേരെ, നിങ്ങളെ ഖബറിന്റെ നേരെ തിരിഞ്ഞു നോക്കൂല. ഓനക്ക് നേരം ഉണ്ടാവോ? ഒന്ന് വാപ്പാക്ക് വേണ്ടി പഠിച്ചോനെ ഒരുപാട് തെറ്റുകൾ ചെയ്ത് എന്റെ വാപ്പ ഇവിടുന്ന് പോയി, ഒരുപാട് കച്ചവടം ചെയ്തു, പഠിച്ചോനെ എന്തൊക്കെയോ കളവുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരു നേരമെങ്കിലും എന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന നടത്താൻ ഞാനൊന്ന് ആ ഖബറിൽ പോകട്ടെ എന്ന് ചിന്തിക്കുന്ന മക്കൾ ഈ നിലക്ക് വളർന്നാൽ ഉണ്ടാവില്ല. നിങ്ങൾ നേരത്തെ എഴുതിക്കൊത്ത ലീവ് ലെറ്ററില്ലേ, ആ ലീവ് ലെറ്റർ എഴുതിക്കൊത്ത മക്കൾ നിങ്ങളെ ഖബറിൽ വരില്ല. കാരണം ഓനെങ്കിൽ ശീലിപ്പിച്ച് കളവ് അറിയാനാണ്. അതുകൊണ്ട് അല്ലാഹ് പറയുന്നു, അല്ലാഹു പറയുന്നു, ഹാദാ യൗമുസ് സാദിഖീൻ, ഇത് സത്യം പറയുന്നവരുടെ ദിവസമാണ് ഈ പരലോകം. സിദ്ഖുഹും, അവരുടെ സത്യം കാരണത്താൽ, ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹാൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകുന്ന സ്വർഗത്തിന്റെ ആരാമങ്ങളിൽ ഞാൻ അവരെ പ്രവേശിപ്പിക്കും. അതും ഖാലിദീന ഫീഹ, ആ സ്വർഗം അവർക്ക് എന്നെന്നുമുള്ളതാണ്. കാരണം സത്യവന്തന്മാരാണ്. ഒരിക്കലും കളവ് പറയരുത് കേട്ടോ. അല്ലാഹ് പറയുന്നു, റളിയല്ലാഹു അൻഹും, സത്യം പറഞ്ഞ ആളുകളുടെ പ്രവർത്തനം എനിക്ക് തൃപ്താണ്, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വറളു അൻഹു, ആ സത്യം പറഞ്ഞ ആളുകൾക്ക് ഞാൻ പ്രതിഫലം കൊടുത്താൽ അവരും തൃപ്തിപ്പെടും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹു ശിക്ഷിക്കാനും രക്ഷിക്കുവാനും ഒക്കെ കഴിവുള്ള ആളാണ്, മറന്നുപോണ്ട കേട്ടോ. എന്നിട്ട് അല്ലാഹ് പറയാം, ഈ സ്വർഗത്ത് പ്രവേശിക്കേണ്ട കാരണം ഒന്നുകൂടി പറയാൻ, ഉലൈകല്ലദീന സദഖൂ, അവർ സത്യം പറഞ്ഞതാണ് ഈ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണം, ഞാൻ തൃപ്തിപ്പെടാൻ കാരണം, അവരെ ഞാൻ തൃപ്തിപ്പെടാനുണ്ടായ കാരണം. ഉലൈകല്ലദീന സദഖൂ വഉലൈക ഹുമുൽ മുത്തഖൂൻ, കളവ് പറഞ്ഞില്ല, സത്യം പറഞ്ഞു, ജീവിതത്തിൽ അല്ലാഹനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചു, അതാണ് അവർ ഈ സ്വർഗത്തിൽ കിടക്കാൻ കാരണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, ഒരു കാരണവശാലും നിങ്ങൾ കളവ് പറയരുത്. സത്യം പറഞ്ഞാൽ പലപ്പോഴും നാശനഷ്ടങ്ങൾ ഉണ്ടാവും അല്ലേ? പക്ഷെ കളവ് പറഞ്ഞാൽ ഒരുപാട് കുടുംബം തകരും. തകർന്നിട്ടില്ലേ? എത്ര ജ്യേഷ്ഠാനുജന്മാർ, എത്ര മാതാപിതാക്കളും മക്കളും എങ്ങനെയൊക്കെ തെറ്റിപ്പോയി എന്ന് ഇപ്പം നിങ്ങൾ ഇന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ആ കളവ് പറയുന്ന സമയത്ത്, ആ വാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ അതിനൊരു നിലപാട് കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ വെറുതെ ഒരു പുറമ്പാക്ക് വർത്താനം പറയുമ്പോൾ പറഞ്ഞതാ, പക്ഷേ അത് ആ കുടുംബം. എന്നിട്ട് പിന്നെ നിങ്ങൾ പറയുന്നത് അറിയോ, ഇത്ര വലുതാവും കാര്യം ഞാൻ വിചാരിച്ചില്ല, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞത് അല്ലേ? നിങ്ങൾ എന്തിനാ നിസ്കരിക്കുന്നു? ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അള്ളാന്റെ മുമ്പിൽ നിന്ന് കരാറെടുക്കണം, പടച്ചോനെ മരണം വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി കളവ് പറയില്ല. അള്ളാഹു മാപ്പ് തരും. ഇതുവരെ പറഞ്ഞ കളവ് മാപ്പ് തരാൻ അള്ളാഹു തയ്യാറാണ്. പക്ഷെ കണ്ണടക്കാൻ നേരത്ത് പടച്ചോനെ ഞാൻ സാലിഹൈക്കോളാ, നന്നായിക്കോളാ എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്ത് പറയും? വേണ്ട, അത് ഹുവ കലിമത്തുൻ ഹുവ ഖായിലുഹ, ആ വാക്ക് നീ മുമ്പേ പറയുന്നതാണ്. നിന്നെ ഞാൻ ഭയപ്പെടുത്തിയപ്പോഴും സങ്കടപ്പെടുത്തിയതൊക്കെ ആ സമയത്തൊക്കെ നീ പറഞ്ഞിട്ടുണ്ടെന്ന്, ഞാൻ ഇനി മുതൽ എൻ്റെ കൂടെയാണ് പറഞ്ഞില്ലേ? ഇപ്പോൾ പറഞ്ഞില്ലേ? അള്ളാഹു നിങ്ങൾക്ക് എല്ലാം എടുത്തു കളഞ്ഞാൽ, ഉണ്ടായിരുന്ന സമ്പത്ത് എടുത്തു കളഞ്ഞാൽ, ആരോഗ്യം എടുത്തു കളഞ്ഞാൽ പറഞ്ഞിട്ടില്ലേ? ആശുപത്രി കിടക്കപ്പെടുന്ന് പറഞ്ഞില്ലേ? പടച്ചോനെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് രക്ഷപ്പെട്ട് ഭൂമിയിലേക്ക് ഇനിയും വരാൻ അവസരമുണ്ടെങ്കിൽ നാഥാ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞില്ലേ? പിന്നെ ജീവിച്ചോ? ഇല്ല, അത് അല്ലാഹ്ക്കറിയാം. അത് അള്ളാഹ് മരിക്കാൻ നേരത്ത് പറയും. ഇന്നഹ, അത് കലിമത്തുന്ന ഒരു വാക്ക് മാത്രമാണ്. ഹുവ ഖായിലുഹ, അത് നീ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. സമയമില്ല, കഴിഞ്ഞുപോയി, ബെല്ലടിച്ചു പോയി കേട്ടോ. എൻ്റെ ബെല്ലടിച്ചു, അതുകൊണ്ട് നടക്കൂല. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഒരു കാരണവശാലും നിങ്ങൾ ജീവിതത്തിൽ കളവ് പറയാതെ സൂക്ഷിക്കുക. ഒരു അറബി കവി പറഞ്ഞു, ഇഹ്ഫൽ ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്ന അന്നഹു സുബാനു.
ഇഹ്ഫൽ ലിസാനക, നിന്റെ നാവിനെ നീ സൂക്ഷിക്കണം. അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, ലാ യൽതഗന്ന, ആ നാവ് നിന്നെ കടിക്കാതിരിക്കട്ടെ. അന്നഹു സൂബാൻ, അതൊരു മൂർഖം പാമ്പാണ്. അത് ഇന്ത്യങ്ങളുടെയും രണ്ട് വായന്റെ ഇടയിൽ നിൽക്കുന്ന സാധനല്ലേ, അത് മൂർഖം പാമ്പാണ്. അതുകൊണ്ട് അതിനെ സൂക്ഷിക്കണം കേട്ടോ. ആ നാവ് ഉപയോഗിച്ച കളവ് മാത്രമല്ല, ആ നാവ് കൊണ്ട് ഉപയോഗിച്ച ഒരു പദം എത്ര ആളുകളെ വേദനിപ്പിച്ചില്ലേ ഇല്ലേ? എത്ര ബന്ധങ്ങൾ പൊലിഞ്ഞുപോയി ഇല്ലേ? ഒരൊറ്റ വാക്കാ ഉപയോഗിച്ചത്, പക്ഷെ ബന്ധങ്ങളെല്ലാം തകർന്ന് തരിപ്പണായി. നമുക്കൊരു മുറിവ് പറ്റിയാൽ മരുന്ന് വെച്ചാൽ എന്താവും? ആ മുറി ഉണങ്ങും. ഒരാൾ നമ്മളുടെ നേരെ ഉപയോഗിക്കാൻ അർഹിക്കപ്പെടാത്തൊരു വാക്ക് നമ്മളുടെ നേരെ ഉപയോഗിച്ചാൽ ആ വാക്കുകൊണ്ടുണ്ടായ മുറിവ് മരണം വരെ ഉണങ്ങുമോ? നമ്മളെപ്പോഴും പറയും, എനിക്കിപ്പോഴും മറക്കാൻ കഴിയില്ല എൻ്റെ ജീവിതത്തിൽ എന്നോടവൻ ആ പറഞ്ഞ വാക്ക്, അല്ലെങ്കിൽ അവൾ പറഞ്ഞ വാക്ക് പറയാറില്ലേ? നേരെ മറിച്ച് നമുക്കൊരു മുറി വന്നാലോ ഒരു ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മാറിപ്പോവും അല്ലേ? അതുകൊണ്ട് സൂക്ഷിക്കുക. അതുകൊണ്ട് എന്താ പറഞ്ഞത്? അറബി കവി പറയുന്നു, കം ഫിൽ മഖാബിരി മിൻ ഖതീലി ലിസാനിഹി കാനത്ത് തുഹാബു ലിഖാഉഹു ശജ്ആനു. നാവ് കാരണത്താൽ വധിക്കപ്പെട്ട എത്ര പേരാണ് ഇപ്പൊ ഖബറിലുള്ളത്? നിങ്ങൾ ഇവിടുന്ന് പോയി നോക്കി. ഒരാളുടെ നാവിൽ കളവ് പറഞ്ഞതോ അല്ലെങ്കിൽ ഒരു നാവ് കാരണത്താലോ എത്രയോ ആളുകൾ മരണപ്പെട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, ഖബറിൽ കിടക്കുന്നില്ലേ ഇല്ലേ? ചില കേസുകളൊക്കെ കേൾക്കല്ലേ, വാക്കുകൾ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞു, പെട്ടെന്ന് വികാരം വന്നു, കത്തിയെടുത്ത് കുത്തി അല്ലേ? എത്ര ആളുകൾ ആ കളവുകൾ പറഞ്ഞ കാരണത്താൽ ഖബറിൽ കിടക്കുന്നത് പറഞ്ഞിട്ട് പറയുന്നു, കാനത്ത് തുഹാബു ലിഖാഉഹു ശജ്ആനു. ധൈര്യശാലികൾ വരെ നാവിനെ ഭയപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. ധൈര്യശാലികൾ എന്ന് പറഞ്ഞാൽ യോദ്ധാക്കളായ, ഇസ്ലാമിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി പട്ടാളക്കാരായി ജീവിക്കുന്ന ആളുകൾക്ക് പോലും നാവിൽ നിന്ന് വരുന്ന വാക്കുകളെ ഭയപ്പെടുന്നവരാണ്. അതുകൊണ്ട് നാവിനെ കളവ് പറയാൻ പഠിപ്പിക്കരുത്. നാവിനെ കളവ് പറയാൻ പഠിപ്പിക്കാതെ സത്യസന്ധമായി ജീവിച്ചാൽ റസൂലുള്ളാഹി പറഞ്ഞു, അന സഈമു ബൈത്തിൻ ഫി വസ്തിൽ ജന്ന, സ്വർഗത്തിൽ മധ്യത്തിൽ ഒരു വീടുണ്ട് സ്വർഗത്തിന്റെ. ആ വീടിന് വേണ്ടി ഞാൻ കളവ് പറയാത്ത സത്യം പറഞ്ഞ ആളുകൾക്ക് വേണ്ടി ഞാൻ വാദിക്കും അല്ലാഹുവോട്. ആർക്ക്? ലിമൻ തറക്കൽ കദിബ്, കളവ് ഉപേക്ഷിച്ചവർക്ക്. കളവ് ജീവിതത്തിൽ ഉപേക്ഷിച്ചവർക്ക് വേണ്ടി സ്വർഗത്തിലെ മധ്യത്തിലെ വീടിന് വേണ്ടി ഞാൻ അള്ളാഹിനോട് വാദിക്കും, തരാൻ വേണ്ടി. പോരെ? ഇനി എന്താ വേണ്ടത്? ഇനി നമുക്കൊന്ന് കളവ് പറയാണ്ടിരുന്നോട്ടെ. ഇനി ഏറ്റവും ചുരുക്കം അടുത്ത വെള്ളിയാഴ്ച വരെയെങ്കിലും. മുഴുവൻ നിങ്ങളെ കൊണ്ടാവില്ല, എനിക്ക് തന്നെ അറിയാം. കാരണം അല്ലെങ്കിൽ പിന്നെ ഷെയ്ത്താൻ ചത്തോണം. ഇതൊക്കെ ഓർമ്മ വേണം. എന്തു വേണം? ഈ ഖുത്ബ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഓർമ്മ ഉണ്ടാവണം. എന്തു വേണം? ഷെയ്ത്താൻ ഇവിടെ ഇല്ലാണ്ടക്കണം അല്ലേ? ഖുർആൻ എന്താ പറഞ്ഞ? ഇസ്തഹ്വദ അലൈഹിം ഷെയ്ത്താൻ, ചെകുത്താൻ നിങ്ങളെ കീഴടക്കും. അങ്ങനെ കീഴടക്കിയാൽ, ചെകുത്താൻ കീഴടക്കിയവർക്ക് എന്താണ് ദൂഷ്യം? എന്താ? ഫാൻസാഹും ദിക്റല്ലാഹ്, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ വിട്ടുപോകും. അങ്ങനെ അവർ ഉലായിക ഹിസ്ബു ഷെയ്ത്താൻ. അങ്ങനെ ജീവിച്ചാൽ പിശാചിന്റെ പാർട്ടിയാവും. ഇപ്പൊ നമ്മൾ തന്നെ ഉദാഹരണം പറയാം. ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ജുമാ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരാൾ ചോദിച്ചു നോക്കി, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇനി? ഞാനോ? കഴിഞ്ഞ ആഴ്ച ഞാൻ ബാംഗ്ലൂരേന്, അതിൻ്റെ ഒപ്പത്താഴ്ച സിംഗപ്പൂരേന്. ഓനോട് ഉണ്ടാവും മാങ്കാവുണ്ടേന്. എന്തിനതൊക്കെ പറഞ്ഞ്? ഓൻ ഇന്റർനാഷണൽ താരാണ്. ഇവിടെ ഒന്നല്ല, എല്ലാ ആഴ്ച ഇങ്ങനെ സിംഗപ്പൂര്, ബാംഗ്ലൂർ ഇവിടെ തന്നെ. ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല, ഒരു കാര്യം ഓർക്കില്ല. ഒരു പറഞ്ഞാൽ പോയാൽ അവിടെ മാങ്കാവുണ്ടേന് പറയില്ല. മാങ്കാവ് എന്ന് പറഞ്ഞാൽ അവർക്ക് മോശ. സിംഗപ്പൂർ പറഞ്ഞാൽ എന്തോ ഒരു വലിപ്പമുള്ള വായ, കളവുകരെ പറയണ്ടേ അല്ലേ? അതുപോലെ ബ്രോക്കർമാര്, എൻ്റെ റബ്ബേ അതിലേക്ക് കിടക്കണ്ടല്ലേ. വെറുതെ അല്ല, കുല്ലു ദല്ലാലിൻ ഫിന്നാർ, എല്ലാ ദല്ലാലികളും നരകത്തിലാന്ന് പറഞ്ഞത്. മിക്കവാറും ബ്രോക്കർമാർ, എന്തിൻ്റെയൊക്കെ സ്ഥലത്തിൻ്റെ ബ്രോക്കർമാർ, പെണ്ണിൻ്റെ ബ്രോക്കർമാർ, കാറിൻ്റെ ബ്രോക്കർമാർ, എന്തിനൊക്കെ ബ്രോക്കർമാരുണ്ട്. പീഡിയ വാങ്ങാനുള്ള ബ്രോക്കർമാർ. ഒരു മനുഷ്യനില്ലാത്ത തലത്തിലുള്ള പീഡിയായിരിക്കും. ബ്രോക്കർ പറയാൻ എന്താ വെച്ചാൽ, ബെയ്താർ ഇപ്പം ഇവിടെ വന്ന് 10 മണി ഉണ്ടാവും, 6 മണിയാകുമ്പോൾ അവിടെ ആളുണ്ടാവുക, 6 മണിയാകുമ്പോൾ ഈച്ച ഉണ്ടാവും, അല്ലെങ്കിൽ കൊതുണ്ടാവും. പറഞ്ഞ് പറ്റിക്കുക. എന്നിട്ട് ആ പൈസ എണ്ണി നോക്കിയിട്ട് ഭാര്യയും മോനും മക്കൾ കൂടി ചിരിക്കുക ഓനെ പറ്റിച്ചത്. എൻ്റെ
മയ്യത്ത് പറഞ്ഞാൽ കൊണ്ടുപോകുമ്പോഴേ കബറിനെ ആ ശൂലം കുത്തുന്നൊന്ന് ആലോചിച്ചാലുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട ലാഭം, നമുക്ക് ആ കച്ചവടം നടക്കണ്ട, നമുക്ക് നേരിയ ജീവിതം മതി. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, സമാധാനമൊക്കെ പോയില്ലേ? നിങ്ങൾക്ക് എന്താ ഇല്ലാത്ത പുരല്ലേ, വീടില്ലേ, ഇല്ലേ? നിങ്ങൾക്ക് എന്താ ഇല്ലാത്ത ആരോഗ്യമില്ലേ, സൗകര്യമില്ലേ, മക്കളില്ലേ? പക്ഷെ സമാധാനം ഉണ്ടോ? ഇല്ല, ആർക്കും ഇല്ല സമാധാനം. എല്ലാവരും അസമാധാനത്തിലാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. അതുകൊണ്ട് അള്ളാഹിലേക്ക് അടുക്കുക. അള്ളാഹിലേക്ക് അടുക്കുന്നതിന്റെ ഭാഗമായി ആദ്യത്തെ ഒരു പ്രവർത്തനങ്ങൾക്ക് കളവ് പറയാത്തൊരു നാവ് സമ്പാദിക്കുക, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പിരിയുന്നതിലിടക്ക് സത്യസന്ധന്മാരായി ജീവിച്ച് അള്ളാഹു തൃപ്തിപ്പെടുന്നവരുടെ കൂട്ടത്തിൽ, അള്ളാഹു സ്വർഗത്തിൽ കയറ്റുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകൾ റഹ്മാനായ തമ്പുരാൻ അവൻ്റെ മഹത്തായ മഹലായ ഫഅല് കൊണ്ട് എനിക്കും നിങ്ങൾക്കും പുറത്തു മാപ്പായി തരുമാറാകട്ടെ. നമ്മുടെ കൂടെ ജീവിക്കുന്ന പലരും, നമ്മളെ പ്രിയപ്പെട്ടവരായ ആളുകൾ ആശുപത്രിയിൽ വളരെ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മോട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അത് എന്നോടുണ്ടാവും, നിങ്ങളോടും ഉണ്ടാവും. പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞവരാണ്. ഏതായിരുന്നാലും അവരുടെ എല്ലാം സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. യാത്ര പറയുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ ഈമാനും തഖ്വയും ഇഖ്ലാസും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും മരിച്ചു പിരിയാനും നമ്മുടെ കുടുംബത്തോടെ നമുക്ക് തഖ്വയോടുകൂടി ജീവിക്കുവാൻ, നമ്മുടെ ഭാര്യക്കും നമ്മുടെ മക്കൾക്കും നമ്മളുടെ ബന്ധുമിത്രാദികൾക്കും തഖ്വയോടുകൂടി ജീവിച്ച് അള്ളാഹുവിനെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന നിത്യവൃത്തിക്ക് വേണ്ടിയുള്ള അധ്വാനങ്ങളിൽ ബർക്കത്ത് നൽകിയവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയ നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാലിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع الدعاء وتب علينا إنك أنت التواب الرحيم.